നമ്മുടെ നാട്ടിലേക്ക് ഇറക്കുമതി ചെയ്യുകയും പിന്നീട് നമ്മുടെ ഈ കേരളത്തിലും കൃഷി ചെയ്തു വരികയും സാമാന്യം നന്നായി വളരുകയും വിളവ് തരികയും ചെയ്യുന്ന ഒരുപാട് ഫ്രൂട്ട്സുകളുണ്ട്. അവയുടെ കൃഷിരീതിയെയും ഉപയോഗത്തെയും ആരോഗ്യ ഗുണങ്ങളെയും കുറിച്ചുള്ള അറിവുകളാണ് ഹെൽത്ത് കെയർ മലയാളം തുടർച്ചയായി അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളുടെ സപ്പോർട്ടും നിർദ്ദേശവും ഈ ചാനലിന് ആവശ്യമാണ്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. കാരംബോള, സോഡാപ്പുളി, വൈരപ്പുളി, ചതുരപ്പുളി എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന സ്റ്റാർ ഫ്രൂട്ട് നമ്മുടെ കേരളത്തിനും സമൃദ്ധമായി വളരുന്ന ഒരു പുളിവർഗമാണ്. പാവങ്ങളുടെ മുന്തിരി എന്നും ഇതിന് വിളിപ്പേരുണ്ട്. 5 അഗ്രഭാഗങ്ങളോട് കൂടി ഏകദേശം 6 ഇഞ്ച് വലിപ്പത്തിൽ കാണുന്ന ഈ പുളിക്ക് പച്ചയായിരിക്കുമ്പോൾ തന്നെ നല്ല പുളിരസവും പഴുത്താൽ പുളിർപ്പ് കലർന്ന മധുരരസവുമാണ്. ഇതിൻ്റെ തൊലി കനം കുറഞ്ഞതും മൃദുവും പശിമയുള്ളതുമാണ്. അവിറോമ കാരംബോള എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ഇന്തോനേഷ്യയാണ് ചതുരപ്പുളിയുടെ ജന്മദേശം. നക്ഷത്രത്തിൻ്റെ ആകൃതി കാരണമാണ് ഇതിന് സ്റ്റാർ ഫ്രൂട്ട് എന്ന പേര് വന്നത്. ചതുരപ്പുളി ഒരു വർഷത്തിൽ ഏകദേശം 8 മാസത്തോളം സമൃദ്ധമായി നമുക്ക് വിളവ് തരുന്നുണ്ട്. നല്ല മാംസളമായ ഈ ഫലം ശരിയായ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് സൂക്ഷിച്ചാൽ ഒരു വർഷം വരെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. വിത്ത് മുളപ്പിച്ചാണ് സാധാരണയായി ഇതിൻ്റെ തൈകൾ വളർത്തുന്നത്. ഒരു പഴത്തിൽ 10 മുതൽ 15 വരെ വിത്തുകൾ കാണാറുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ 1 മീറ്റർ നീളവും വീതിയും ആഴവുമുള്ള കുഴികളിൽ ചാണകപ്പൊടി ചേർത്ത് നടുകയാണ് വേണ്ടത്. ആവശ്യത്തിന് വെള്ളമൊഴിച്ചു കൊടുക്കണം. 3 വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങും. പച്ച നിറത്തിലുള്ള കായ്കൾ പഴുക്കുമ്പോൾ മഞ്ഞ നിറമാകും. ഒരു മരത്തിൽ നിന്ന് ഏകദേശം 50 കിലോഗ്രാം വരെ കായ്കൾ ലഭിക്കാറുണ്ട്. കീടബാധ സാധാരണയായി ബാധിക്കാത്തതിനാൽ ഏതു കാലാവസ്ഥക്കും ഇത് യോജിച്ചതാണ്. ഈ മരം അലങ്കാര ചെടിയായും ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ പഴത്തിൻ്റെ പുറന്തോലി ഉൾപ്പെടെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമാണ്. ചതുരപ്പുളി വിവിധ തരം ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. ജാം, ജെല്ലി, അച്ചാറുകൾ, ജ്യൂസ് എന്നിവയെല്ലാം ഇതുപയോഗിച്ച് ഉണ്ടാക്കുന്നു. മീൻകറിയിലും മറ്റും കുടംപുളിക്ക് പകരമായും ചതുരപ്പുളി ഉപയോഗിച്ചു വരാറുണ്ട്. അതുപോലെ തന്നെ വസ്ത്രങ്ങളിലെ കറ കളയാനും ചതുരപ്പുളി ഉപയോഗിച്ചു വരാറുണ്ട്. വിറ്റാമിൻ സി, പൊട്ടാസ്യം, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഫൈബർ എന്നിവയുടെയെല്ലാം ഒരു കലവറ കൂടിയാണിത്. കാൽസ്യം, ഇരുമ്പ്, ഫോസ്ഫറസ്, മഗ്നീഷ്യം, ജീവകം എ, ഓക്സലിക് ആസിഡ്, ഇരുമ്പ് എന്നീ ഘടകങ്ങളും ചതുരപ്പുളിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയതിനാൽ തന്നെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇതിന് കഴിയും. ഇതിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ബി പി നിയന്ത്രിക്കാനും സഹായിക്കുന്നുണ്ട്. മുടി വളർച്ച ത്വരിതപ്പെടുത്താനും ചതുരപ്പുളിക്ക് സാധിക്കും. ഫൈബർ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇത് നല്ലതാണ്. പഴുത്തു തുടങ്ങിയ ചതുരപ്പുളി നന്നായി കഴുകി കുരു കളഞ്ഞ് കഷ്ണങ്ങളാക്കി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പഞ്ചസാരയും ചേർത്ത് തണുത്ത വെള്ളത്തിൽ നന്നായി അടിച്ചെടുത്ത് അരിച്ച ശേഷം കുടിച്ചു നോക്കൂ. നല്ല രുചിയാണ്. പഴുക്കാത്ത ചതുരപ്പുളിയും പൊതീനയും പച്ചമുളകും പഞ്ചസാരയും ഒരു നുള്ള ഉപ്പും ചേർത്ത് അടിച്ചും നല്ല രുചിയുള്ള ജ്യൂസ് ഉണ്ടാക്കാം. എന്നാൽ വൃക്കസംബന്ധമായ അസുഖമുള്ളവർ ഈ പഴം അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. ഇതിൽ അടങ്ങിയിരിക്കുന്ന കാർബോക്സ്മിനും ഓക്സാലിക് ആസിഡും കിഡ്നിയുടെ പ്രവർത്തനത്തെ ദോഷകരമായി ബാധിക്കുമെന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. അതിനാൽ തന്നെ ചതുരപ്പുളി അമിതമായി ഉപയോഗിക്കുന്നതും നന്നല്ല. ആരോഗ്യവുമായി ബന്ധപ്പെട്ട എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ ഓൺ ആക്കുകയും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.